നമസ്കാരം, ഞാൻ ഡോക്ടർ സിന്ധു കൊച്ചിയിലെ MAJ ഹോസ്പിറ്റലിലെ ശിശുരോഗ വിദഗ്ധയായിട്ട് പ്രവർത്തിക്കുന്നു. കുട്ടികളിലെ പല രോഗങ്ങളുടെയും പ്രാരംഭ ലക്ഷണമായി കാണുന്ന ചുമയെ പറ്റിയാണ്. ആദ്യം തന്നെ പറയട്ടെ, ചുമ എന്ന് പറയുന്ന ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണം മാത്രമാണ്. ചുമ കാണിക്കുന്നത് കുട്ടിയുടെ ശ്വാസകോശത്തെ അലട്ടുന്നത് അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ അല്ലെങ്കിൽ ഒരു രോഗത്തിന്റെ ലക്ഷണമാണ്. ഇതൊരു രോഗാണുവാകാം, പൊടിയാകാം, അല്ലെ എന്തെങ്കിലും ഒരു വസ്തു തടസ്സപ്പെടുത്തുന്നതാകാം, അല്ലെങ്കിൽ ആസ്മ പോലെ അലർജിക് ഒരു അസുഖത്തിന്റെ